നമസ്കാരം ഇത് ഭാരത് ലൈവ് മാധ്യമങ്ങൾ ഭരണകൂടങ്ങളെ ഭയപ്പെടുകയാണ് ഇത് വേറാരും പറഞ്ഞതല്ല ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ ശ്രീ എം ബി രാജേഷ് കെ ഡബ്ല്യു ജെ കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച മാധ്യമ സെമിനാറിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞതാണ് കേരളത്തെക്കുറിച്ച് ഉദ്ദേശിച്ചായിരിക്കും അങ്ങ് ഇത് പറഞ്ഞത് എന്ന് വിശ്വസിക്കുന്നു കേരളത്തിൽ പല മാധ്യമങ്ങളും പിണറായി വിജയന് വേണ്ടി കുഴലൂതുന്നവരാണ് വടക്കേ ഇന്ത്യയിലേക്ക് നോക്കി ബീഹാറിലും ഉത്തർപ്രദേശിലും ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും ഒരു നാളികേരം വീണാൽ അത് ബി ജെ പി നേതാവ് അല്ലെങ്കിൽ ബി ജെ പി നേതാവിൻ്റെ അകന്ന ബന്ധുവിൻ്റെ വീടിനടുത്തുള്ള ആളുടെ അകന്ന ബന്ധു അയാളുടെ പറമ്പിൽ നിന്ന് ഒരു നാളികേരമോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒന്ന് വീഴുകയാണെങ്കിൽ അത് ജനങ്ങളുടെ തലയിലേക്ക് തള്ളിയിട്ട് ജനങ്ങളെ കൊല്ലാൻ ശ്രമിച്ചതാണ് എന്ന് വാർത്ത നൽകുന്ന ദേശാഭിമാനി പോലെയുള്ള മാധ്യമങ്ങൾ കേരളത്തിൽ ഇങ്ങനെ നിലനിൽക്കുമ്പോൾ മാധ്യമ സ്വാതന്ത്ര്യം എന്നതിനെക്കുറിച്ച് മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വം എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ നമുക്ക് ചർച്ച ചെയ്യാൻ എന്തവകാശം എന്ന് ചോദിച്ചു പോവുകയാണ് കെ ഡബ്ല്യു ജെയുടെ ചർച്ചയെ മാറ്റിപ്പറയുകയല്ല സെമിനാറിനെ മാറ്റിപ്പറയുകയല്ല പക്ഷേ എം ബി രാജേഷിൻ്റെ ഈ വാദം കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തോന്നിപ്പോവുകയാണ് ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 150 മാധ്യമങ്ങൾ ഭരണകൂടങ്ങളെ ഭയപ്പെടുന്നു ഭരണകൂടങ്ങളുടെ അപ്രീതിക്കിരയായാൽ മാധ്യമപ്രവർത്തകരുടെയും ഉടമകളുടെയും വീട്ടുപടിക്കൽ അക്രമികൾ മുതൽ അന്വേഷണ ഏജൻസികൾ വരെ എത്തുന്നു മാധ്യമ മേഖല മൂലധന അധിഷ്ഠിത വ്യവസ്ഥയിലേക്ക് എത്തിയതോടെ വാർത്തകൾ ചരക്കായി മാറി ദേശീയ വാർത്തകളെ അവഗണിക്കുക പ്രധാന വിഷയങ്ങളെ ലളിതവൽക്കരിക്കുക അപ്രധാന വിഷയങ്ങളെ പർവ്വതീകരിക്കുക തുടങ്ങിയ പ്രവണതകൾ കേരളത്തിലെ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട് ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിന് ആരോഗ്യകരമായ മാധ്യമ സംസ്കാരം അനിവാര്യമാണ് തീർച്ചയായിട്ടും അതെ ഇവിടെ സിദ്ദിഖാപ്പൻ എന്ന മാധ്യമ പ്രവർത്തകൻ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളോടൊപ്പം കലാപമുണ്ടാക്കാൻ പോയി പിടിയിലായത് ഒക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരിക്കും മാധ്യമ സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നത് ഇവിടെ പൊട്ടിത്തെറിപ്പിക്കാൻ വരുന്നവനെയും തല്ലിക്കൊല്ലാൻ വരുന്നവനെയും കലാപമുണ്ടാക്കാൻ വരുന്നവനെയും ഇല്ലാത്ത വാർത്ത നൽകുന്ന പി ആർ സുനിൽ എന്ന് പറയുന്ന വ്യക്തിയെപ്പോലുള്ള ആളുകളെയും ഒക്കെ തന്നെ അതായത് പള്ളി കത്തി എന്നൊക്കെയാണ് പറയുന്നത് പള്ളി കത്തിച്ചു അങ്ങനെ അവിടെ അശോക് നഗറിൽ അങ്ങനെയൊരു പള്ളിയേ ഇല്ല ആയിക്കോട്ടെ പറഞ്ഞു എന്നേ ഉള്ളൂ ഡൽഹി കലാപ സമയത്തെ വാർത്തയാണ് കേട്ടോ അപ്പോൾ ഇത്തരത്തിൽ തെറ്റായ വാർത്തകൾ നൽകി ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നവരെയൊക്കെ സംരക്ഷിക്കുന്നതാണോ മാധ്യമ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അവരെ കെട്ടഴിച്ചുവിടുന്നതാണോ മാധ്യമ സ്വാതന്ത്ര്യം എം ബി രാജേഷ് മറുപടി പറയണം അങ്ങ് തൃഷ്ണാശാലിയായ ഒരു രാഷ്ട്രീയ പൊതുപ്രവർത്തകനാണ് ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തിയാണ് മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ കേരളത്തിലെ മാമാ മാധ്യമങ്ങൾക്ക് കേരളത്തിലെ സ്തുതിപാഠകർക്ക് പിണറായി തമ്പുരാൻ്റെ കാല് കഴുകി വെള്ളം കുടിക്കുന്നവർക്ക് കടുത്ത രാജ്യവിരുദ്ധതയും തീവ്രവാദ സ്വഭാവവുമുള്ള പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് രാജ്യദ്രോഹ നടപടികളിലേക്ക് തിരിയുന്നവർക്ക് വിദേശ ഫണ്ട് പറ്റി രാജ്യത്തിനെതിരെ വാർത്തകൾ നൽകുന്നവർക്ക് ഒക്കെ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കണം എന്ന് പറയുന്നതിൻ്റെ നൈതികത മനസ്സിലാകുന്നില്ല പ്രിയപ്പെട്ട നിയമസഭാ സ്പീക്കർ आइए बनाते हैं आत्मनिर्भर भारत आइए मनाते हैं भारत की आजादी का अमृत महोत्सव